കൊച്ചിയിൽ നായയോട് അതിക്രൂരത കാട്ടുന്ന ദൃശ്യങ്ങൾ പുറത്ത്. വാഹനത്തിന്റെ പുറകിൽ നായയെ കെട്ടിയിട്ട ശേഷം വാഹനം ഓടിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് പുറത്തേക്ക് വന്നത്. സ്വബോധം ഉള്ളവരാണെങ്കിൽ പറഞ്ഞിരിക്കാമായിരുന്നു, ഇത് മുഴുവൻ വട്ടന്മാരെ. മനുഷ്യത്വമില്ലാത്ത പിശാച്. കയ്യും കാലും തല്ലി ഓടിക്കണം. ഇതിലെന്ന് പറയുന്ന ആള് കൊച്ചുങ്ങൾ പകർത്തിയ യുവാവ് ആശുപത്രിയിലേക്ക് പോകുന്ന വഴി ഒരു ടാക്സി വാഹനത്തിൽ ഇങ്ങനെ നായയെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. ഇവനൊക്കെ മുക്കലിൽ കെട്ടി ചാട്ടവാറിനടിച്ച് നാട്. അപ്പൊ ആദ്യഘട്ടത്തിൽ ദൂരം നിന്ന് പോകുമ്പോൾ നായയെ കാറിന് പുറകിൽ ഓടുന്നത് പോലെ കാണുകയും വാഹനം അടുത്തെത്തിയപ്പോഴാണ് നായയുടെ കഴുത്തിൽ ഇങ്ങനെ കയറി കെട്ടുകയും വാഹനം വേഗത്തിൽ പോകുന്നതുമായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇവനെല്ലാം മനസാക്ഷി എന്ന സാധനമുണ്ടോ ആ കൊച്ചിന്റെ അവസ്ഥ ഒന്ന് കാണണം. ഈ വാഹനം ഓടിച്ചിരുന്ന ആളോട് ഈ യുവാവ് വാഹനം നിർത്തണമെന്നും തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹം വാഹനം നിർത്താനോ ഈ വാഹനത്തിന്റെ സ്പീഡ് കുറയ്ക്കാനോ ഒന്നും തയ്യാറായില്ല. ഈ പട്ടികൾ എന്ന് പറഞ്ഞാൽ എനിക്ക് അറപ്പും വെറുപ്പുമാണ്. നീ വേണേ എന്നെ പുച്ഛിച്ചോളൂ, ഞാൻ ക്ഷമിക്കാം, പക്ഷേ പട്ടികളെ പുച്ഛിക്കരുത്. ലോകത്തെ ഏറ്റവും നന്ദിയുള്ള വർഗമാണ് പട്ടികൾ. ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുരിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരികെ കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം. കോളേജിൽ നിന്ന് തിരിച്ചു വരുന്ന വഴിക്കാണ് സംഭവം കണ്ടിരുന്നത്. ആള് വളരെ മോശമായിട്ടും ക്രൂരമായിട്ടും ആണ് പട്ടീനെ കൊണ്ടുവരുന്നത്. പട്ടി നിലത്ത് വീണ് കിടന്ന് വലിഞ്ഞഴുകയായിരുന്നു കയറിനകത്ത്. എന്നിട്ട് ഞാൻ വണ്ടി നിർത്തി ആളോട് സംസാരിച്ചപ്പോ ആള് നിങ്ങൾക്ക് എന്ത് വേണം, പട്ടി ചത്താൽ എന്താണെന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്. അവസാനം ആള് കാട്ടിലെ മൃഗങ്ങളല്ല നാട്ടിലെ മനുഷ്യരാണ് കൂടുതൽ അപകടകാരികളായ ശത്രു. നീ എന്നെ ഇങ്ങാട്ട് വിളിച്ചു വരുത്തിയ സ്ഥിതിക്ക് നിന്റെ കച്ചവടം പൊട്ടി താക്കോലുമായിട്ട് ഞാൻ പോണം. എറണാകുളം പറവൂരിൽ നായയെ കാറിൽ കെട്ടി വലിച്ചു കൊണ്ടുപോയ സംഭവത്തിൽ കാറുടമ അറസ്റ്റിലായി. പറവൂർ ചാലാക്ക സ്വദേശി യൂസഫിനെയാണ് പോലീസ് പിടികൂടിയത്. ഇയാളുടെ ലൈസൻസ് റദ്ദാക്കാൻ ഗതാഗത മന്ത്രി നിർദ്ദേശം നൽകി. നീ നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട ഒരു വർഷമായി താൻ വളർത്തുന്ന നായയാണെന്നും വീട്ടുകാർക്ക് ഇഷ്ടമല്ലാത്തതിനാൽ ഉപേക്ഷിക്കാൻ കൊണ്ടുപോയതാണെന്നുമാണ് യൂസഫ് പോലീസിനോട് പറഞ്ഞത്. മനുഷ്യനെയും മൃഗത്തോട് ഉപമിക്കാൻ കഴിയില്ല, കാരണം മൃഗങ്ങൾക്ക് മനുഷ്യനേക്കാൾ മനസ്സിലുണ്ട്. എനിക്കിതൊന്നും കണ്ടിക്കാൻ പറ്റില്ല, ഞാൻ പോണേ.